പ്രേമുള്ളവരെ, ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എൻ്റെ ഗ്രാമത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായിട്ടുള്ളവരുടെ ഒരു കലാമേള സംഘടിപ്പിക്കേണ്ടായി. എന്തായാലും അത്തരം കുട്ടികളെ ഞങ്ങളുടെ നാട്, ഞങ്ങളുടെ ഗ്രാമം എങ്ങനെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളൊരു കാഴ്ചയാണ് ഇതിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. എന്തായാലും തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിൽ ഇതുപോലൊക്കെയുള്ള കുട്ടികളുടെ വിനോദങ്ങൾ, അവരുടെ സന്തോഷങ്ങളും കളിചിരികളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണാൻ വേണ്ടി സമയം കണ്ടെത്തണം. മാത്രമല്ല വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങളും അറിയിക്കണം എന്ന് ഉറപ്പെടുത്തുന്നു. സുഗന്ധി പൂണുള്ള സുൽത്താൻ മന്നിടി സ്വർണത്തേരിൽ, മെഹന്തി നിറമുള്ള സുഗന്ധി പൂണുള്ള സുൽത്താൻ മന്നിടി സ്വർണത്തേരിൽ. പ്രേമുള്ളവരെ, വീഡിയോ പല സംഗീത ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ മുഴുവനായിട്ടുള്ളൊരു കാഴ്ചകൾ നിങ്ങളിലേക്ക് നേരിട്ടെത്തിക്കാൻ സാധിക്കില്ല. അതിൻ്റെ സാങ്കേതികപരമായ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അതൊക്കെ അല്പോൽപ്പം ഭാഗങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്തായാലും ഇതിലൂടെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചോ, ഇതുപോലൊക്കെയുള്ള കുട്ടികൾ അവരുടെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അവരുടെ കലാവിരുദുകൾ നമുക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന സമയങ്ങളിൽ അവരെ കൈയടിപ്പിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അവരെ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. അവർക്ക് പ്രോത്സാഹനമായിട്ട് പ്രചോദനമായിട്ട് കൂടെ നിൽക്കുമ്പോൾ അവരനുഭവിക്കുന്ന വേദനകളിൽ നിന്നൊക്കെ അവർക്ക് വലിയ രീതിയിലൊരു റിലീസിങ് നേടാൻ അവരത്, മാത്രമല്ല അവരുടെ രക്ഷിതാക്കളുടെ വേദനകളിൽ നമ്മളൊക്കെ ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നു എന്നൊരു തിരിച്ചറിവ് നൽകാനൊക്കെ അതൊരു കാരണമായിട്ട് മാറും. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ എത്രമാത്രം ആളുകൾ കാണും എന്നെനിക്കറിയില്ല. കാര്യം ഇത്തരം കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി താല്പര്യപ്പെടുന്നതിന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാൻ എത്രമാത്രം ആളുകൾ ഉണ്ടാകും എന്നും അറിയില്ല. എങ്കിൽ കൂടെ എൻ്റെ ഗ്രാമത്തിൽ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ മേഖലയിൽ പരിപാടികളുണ്ട്, പക്ഷെ എൻ്റെ ഗ്രാമത്തിലും ഇങ്ങനെ ഒരു പരിപാടി നടന്നു. ആ പരിപാടിയുടെ ഏകദേശ ഒരു രൂപം ഇങ്ങനെയൊക്കെയാണ് ഇവിടെ കൊണ്ട് നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ഒരു ധാരണ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിപാടി വീക്ഷിക്കാൻ വേണ്ടി കൂടിയിട്ടുള്ള രക്ഷിതാക്കളും അതുമായി ബന്ധപ്പെട്ട ടീച്ചേഴ്സും അംഗനവാടി ടീച്ചേഴ്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട പഞ്ചായത്തിൻ്റെ ഭാരവാഹികൾ, ജനപ്രതിനിധികളൊക്കെ ഉണ്ട്, തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. അവരൊക്കെ കുട്ടികളെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ ആ കഴിവുകൾ, ചെറിയ കൊച്ചു കൊച്ചു കഴിവുകൾ നമ്മൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ ഇവരൊക്കെ മുൻപന്തിയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. പുറകിലായിട്ട് അല്പാൽപമായിട്ട് കുട്ടികളും അതുപോലെ തന്നെ ഇവിടുത്തെ ജനപ്രതിനിധികളൊക്കെ ആയിട്ട് നടത്തിയ കലാപരിപാടികളുടെ കുറേശ്ശെ കുറേശ്ശെ ഭാഗങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Thank you.
അല്പമായിട്ട് നിങ്ങൾ കേട്ട പാട്ട് ഇവിടുത്തെ ഒരു ജനപ്രതിനിധി കൂടിയാണ്. നാഥം 2023 എന്ന ഒരു ശീർഷകത്തിലാണ് ഇതിൻ്റെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. തിരൂർ നിയോജക മണ്ഡലം MLA കുർക്കുളി മൊയ്തീൻ സാഹിബായിരുന്നു ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഓരോരോ കുട്ടികൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, കൂട്ടത്തിൽ ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി മറ്റുള്ള സ്കൂൾ വിദ്യാർത്ഥികളും ഇവിടെ വന്ന് ഒരു കട്ടക്കുള്ള സപ്പോർട്ടിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നവർ, നിരന്തരമായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു ഉത്സവമാക്കി തന്നെ ഈ ഒരു പരിപാടിയെ കൊണ്ടാടാൻ സാധിച്ചു എന്നുള്ളതാണ്. വാർഡ് മെമ്പർമാർ ഒരുമിച്ച് കളിച്ച ഒരു ഒപ്പനയാണ് നിങ്ങൾ നേരത്തെ ഒരു അല്പഭാഗം കണ്ടത്. മുഴുവനായിട്ട് ചെയ്യുന്നതിൽ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, എങ്കിലും പിന്നീട് അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ പരിപാടിയിലൊക്കെ പങ്കെടുത്ത കുട്ടികൾക്കുള്ള പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകുന്ന കാഴ്ചകളാണ്. ജനപ്രതിനിധികൾ എല്ലാവരുണ്ട്, കൽപ്പഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് KP വഹീദ, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് KP ബഷീർ സാഹിബ്, അതുപോലെ തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ CP ജുബേലിയ, അതുപോലെ ഭാഷാബീഗം ഹസീന സൈനബ, അങ്ങനെ പിന്നെ അംഗനവാടി ടീച്ചേഴ്സ് ഉണ്ട്. അവരൊക്കെയാണ് ഈ കുട്ടികളൊക്കെ രണ്ടുപോലെ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളുടെ ചുമതലയൊക്കെ അവരാണ് വയ്ക്കുന്നത്. അതിൻ്റെ കുസൃതികൾ അവരുതായിട്ടുള്ള കളിചിരി തമാശകളൊക്കെ മുന്നോട്ട് പോകുന്ന കാഴ്ചകളാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഫാമിലി അടങ്കം ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഇതുപോലൊക്കെയുള്ള കുട്ടികളെ അവരുടെ കഴിവുകളെ കാണാനും ആസ്വദിക്കാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും പറ്റുന്ന ഒരു രീതിയിൽ അതിവിപുലമായ ഒരു പരിപാടി തന്നെ എൻ്റെ ഗ്രാമത്തിൽ കൽപ്പയ്യൂർ ഗ്രാമപഞ്ചായത്തിന് കീഴിലായിട്ട് നടപ്പിലാക്കി എന്നുള്ളത് ഏകദേശം ഈ ഒരു വീഡിയോയുടെ വ്യത്യസ്തമായ കാഴ്ചകളിലൂടെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ എടുത്തു പറയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെ ശിശുക്കാരായിരിക്കുന്ന ഇതുപോലെയുള്ള കുട്ടികളെ തിരഞ്ഞെടുത്ത് അവർക്ക് തികച്ചും ഫ്രീ ആയിട്ട് അവരെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി കാര്യമായ സേവനങ്ങൾ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് പോലെ തന്നെ ആസാദ് മൂപ്പൻ അവരുടെ കീഴിലായിട്ട് ഈ കുട്ടികൾ പരിപാലിക്കുന്നതിനും അവരെ സമൂഹത്തിൻ്റെ അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധി ചെയ്യാനൊക്കെ വേണ്ടി ധാരാളം അതിനു വേണ്ടിയിട്ടുള്ള ചുമതല ഏൽപ്പിക്കപ്പെട്ട അധ്യാപകരുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം അതിനുവേണ്ടി ധാരാളം സാമ്പത്തികമായ ഫണ്ടുകൾ ഈ ഗ്രാമത്തിന് വേണ്ടി അവരുടെ ജന്മനാട് എന്ന ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈ ഒരു അവസരത്തിൽ പങ്കുവെക്കൽ നിർബന്ധമാണ്, പങ്കുവെക്കാതിരുന്നാൽ അത് നന്ദികേടായി പോകും എന്ന ഒരു അടിസ്ഥാനത്തിലാണ് നിങ്ങളിൽ അങ്ങനെ ഒരു കാര്യം കൊണ്ടുവരുന്നത്. അവസാനമായിട്ട് എല്ലാവർക്കും നല്ല ഭക്ഷണം ഉണ്ടായിരുന്നു, അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്.
ingin kekayaan, abang dalu, pendek ramu ingin thanks for watching. Jai Hind.